അർജുൻ, രാവിലെ എന്താ ചെയ്യുക? യോഗയാണോ മോൻ ചെയ്യുന്നത്? എന്താ ചെയ്യണേ അർജുൻ? ഇതെന്താ ഒരനുക്കമില്ലല്ലോ എൻ്റെ കൊച്ചിന്. ഓ, എന്ത് പറ്റിയോ എന്തോ എൻ്റെ മോന്. നല്ല വെയിലത്ത് കിടന്ന് ഉറങ്ങണ് രാവിലെ. ഓ, കണ്ണിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട് അമ്മ, കാണുന്നുണ്ടോ എന്ന്. പക്ഷേ ഗുഡ് ബോയ്. നല്ല കുഞ്ഞാവാനാണോ ശ്രമം അർജുൻ? നല്ല കുഞ്ഞാവാൻ ശ്രമമാണോ മോനെ? ഓ, മോനൊന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചാൽ മതി അമ്മ. ആ, ഗുഡ് ബോയ്. ആ, എന്തൊരു സന്തോഷം കൊച്ചിന്. ഗുഡ് ബോയ്. ചക്രക്കുട്ടി. എന്തൊരു വെയില മോനെ ഇങ്ങനെ കിടക്കുന്നത്. മോനെ, രാവിലത്തെ വെയിൽ കൊണ്ടാലേ കൊച്ചിന് വൈറ്റമിൻ ഡി കിട്ടുള്ളൂ. അതാണ് അല്ലേ മോനെ? കൊച്ചു വൈറ്റമിൻ ഡി കിട്ടാനാണ് കിടക്കുന്നത്, ആണോ മോനെ? അയ്യോ, വൈറ്റമിൻ ഡി കൂടിപ്പോയി എൻ്റെ കൊച്ച് കറുത്തു പോയാൽ എന്ത് ചെയ്യും? ഷോ, എനിക്ക് വെളുത്ത അർജുന മതി. എനിക്ക് വെളുത്ത മതി മോനെ. അയ്യോ, കൂർക്കം വലിക്കുന്നു. എമ്മേ, സാരമില്ല, നമുക്ക് വല്ല വെളുക്കാനുള്ള ക്രീമും മേടിച്ച് തേക്കാം. ഇല്ലേ മോനെ? അല്ലേ?